നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് ചെവിനിങ് സ്കോളർഷിപ്പിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയർ, അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ്, അപ്പോൾ എങ്ങനെയാണ് ചെവിനിങ് സ്കോളർഷിപ്പ് നമ്മൾക്ക് സെക്യൂർ ചെയ്യാൻ പറ്റുന്നതെന്നുള്ള ബേസിക് ആയിട്ടുള്ളതും പിന്നെ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അപ്ലിക്കേഷൻ പ്രൊസീജിയറും കവർ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. ഞാൻ മനു വർഗീസ്. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് തന്നെ കിടക്കാം. അപ്പോൾ എന്താണ് ആദ്യം ഒരു ചെവിനിങ് സ്കോളർഷിപ്പ് എന്നുള്ളത് ഫസ്റ്റ് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്ത് ഏത് കാറ്റഗറിയിലുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത്, എന്തുകൊണ്ടാണ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസ് ആണ്. നമ്മൾ പ്രധാനമായിട്ട് അറിഞ്ഞിരുന്നാൽ മാത്രമാണ് നമുക്കിത് സെക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഇത് യു കെയിലെ തന്നെ, അല്ലെങ്കിൽ വേണ്ട ലോകത്തിലെ തന്നെ ഏറ്റവും ഒരു വൺ ഓഫ് ദി ബെസ്റ്റ് സ്കോളർഷിപ്പാണ് ഇത്. ഒരു ഒരു വർഷത്തെ മാസ്റ്റേഴ്സ് ഡിഗ്രി ചെയ്യാൻ വേണ്ടിയിട്ട് യു കെ ഗവൺമെൻറ് കോമൺവെൽത്ത് കൺട്രീസ് ചെവിനിങ് എലിജിബിൾ ആയിട്ടുള്ള കൺട്രീസിന് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പാണിത്. പിന്നെ ഇതിൻ്റെ പ്രധാന ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പാണ്. ഫുള്ളി ഫണ്ടഡ് സ്കോളർഷിപ്പ് എന്ന് പറയുമ്പോൾ ഫുൾ ട്യൂഷൻ ഫീസ് കവർ ചെയ്യുന്നു, അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ ലിവിങ് എക്സ്പെൻസസ് നമുക്ക് കവർ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള ഒരു സ്റ്റൈപ്പൻഡ് നമുക്ക് തരുന്നു. പിന്നെ നമുക്ക് ഒരു ഇങ്ങോട്ട് വരുന്നതിനും തിരിച്ച് നാട്ടിലേക്ക്, അതായത് നമ്മുടെ കോഴ്സ് കഴിഞ്ഞ നാട്ടിലേക്ക് പോകുന്നതിനും ആവശ്യമായിട്ടുള്ള ഒരു റിട്ടേൺ ഫ്ലൈറ്റ് ടിക്കറ്റ്, അതായത് വരുന്നതിനും പോകുന്നതിനും ആവശ്യമായിട്ടുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ്. അത് മാത്രമല്ലാതെ നമ്മുടെ വിസ പ്രോസസ്സിംഗ് ചാർജ് പോലെയുള്ള ചാർജുകൾ, അതായത് നമുക്ക് TB ടെസ്റ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത് വരും, അതുപോലെ തന്നെ വിസ പ്രോസസ്സ് ചെയ്യാൻ ചെറിയൊരു എമൗണ്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ ചാർജും നമുക്ക് റീഇംബേഴ്സ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു സ്കോളർഷിപ്പ് കൂടിയാണ്. അതുപോലെ തന്നെ ഇത് ഇത്രയ്ക്ക് നല്ലൊരു സ്കോളർഷിപ്പ് ആയതുകൊണ്ട് തന്നെ ഇത് എന്താ പറയുക, ഹൈലി കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ളൊരു സ്കോളർഷിപ്പും കൂടിയാണ്. അപ്പോൾ നമ്മൾ വളരെ തറവായിട്ട് അതിൻ്റെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നോക്കിയാൽ മാത്രം തന്നെയാണ് നമുക്കത് സെക്യൂർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ഒരു കാര്യം പറയാൻ വന്നു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എന്തിനു വേണ്ടിയാണെന്ന് കൊടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ നല്ല ലീഡേഴ്സിന്, ഇവോൾവിങ് ലീഡേഴ്സിന് മോട്ടിവേറ്റ് ചെയ്യാനും അവരെ കണ്ടുപിടിക്കുന്നതിനും വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സ്കോളർഷിപ്പാണ്. അതായത് ഇപ്പോൾ നമ്മളുടെ കോമൺവെൽത്ത് കൺട്രീസിൽ നിന്ന് വരുന്നവർക്ക് ഒരു ഇൻ്റർനാഷണലി ക്വാളിറ്റി ഉള്ളൊരു നെറ്റ്വർക്ക് ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും, അതായത് ഇൻ്റർനാഷണൽ റിലേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയും, പിന്നെ യു കെയുടെ കൾച്ചർ എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുമായിട്ട് യു കെ ഗവൺമെൻറ് കൊടുക്കുന്ന ഒരു അടിപൊളി സ്കോളർഷിപ്പാണ് ചെവിനിങ് സ്കോളർഷിപ്പ്. അപ്പോൾ ഇതിൻ്റെ പ്രോസസ് ഓഫ് അപ്ലിക്കേഷൻ, നോർമലി നമുക്ക് എന്താ പറയുക, സാധാരണ അപ്ലിക്കേഷൻ പ്രോസസ്സുകൾ പോലെ തന്നെ ഒരു ഓൺലൈൻ അപ്ലിക്കേഷനാണ്. ഇതാണ് അതിൻ്റെ വെബ്സൈറ്റ്, chevening.organization. പിന്നെ നമുക്ക് അപ്ലിക്കേഷൻ്റെ സമയത്തോ അല്ലെങ്കിൽ നമ്മളുടെ അപ്ലിക്കേഷൻ്റെ ഇടയിലോ ആയിട്ട് നമുക്ക് ആവശ്യമുള്ള ഒരു ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു യൂണിവേഴ്സിറ്റി അഡ്മിഷൻ നമ്മൾ സെക്യൂർ ചെയ്യണം. പിന്നെ അത് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി അഡ്മിഷൻ സെക്യൂർ ചെയ്തിട്ട് ഉള്ളതിൻ്റെ ലെറ്റർ നമുക്ക് ഇതിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയറിൽ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐ മീൻ അപ്പോൾ അടുത്ത സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ. അപ്പോൾ അതാണ് അതിൻ്റെ അപ്ലിക്കേഷൻ പ്രൊസീജിയർ. പിന്നെ ഇത് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും, എങ്ങനെയുള്ളവർക്കാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുക. അപ്പോൾ നിങ്ങളൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി, അത് ഏത് വിഷയത്തിലായിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വിഷയത്തിൽ നിങ്ങളൊരു ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്, അതിൻ്റെ എലിജിബിലിറ്റി എന്ന് പറയുന്നത്. അത് സയൻസോ ആർട്സോ എക്കണോമിക്സോ എന്തുമാവും, അത് കൊമേഴ്സോ എന്തായാലും അത് പ്രശ്നമില്ല. നിങ്ങൾക്ക് ഏതിലാണോ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹം, നിങ്ങളുടെ ബാച്ചിലേഴ്സ് ഡിഗ്രി ഏത് വിഷയമാണ് എടുത്തിരിക്കുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും നമ്മളുടെ മാസ്റ്റേഴ്സ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ബാച്ചിലേഴ്സ് ഡിഗ്രി ആണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻ. പിന്നെ ഒരു ചെവിനിങ് എലിജിബിൾ ആയിട്ടുള്ള കൺട്രിയിൽ നിന്നായിരിക്കും നമ്മൾ വരുന്നത്. നമ്മുടെ രാജ്യം ഇന്ത്യ എന്തായാലും ഒരു ചെവിനിങ് എലിജിബിൾ ആയിട്ടുള്ള ഒരു കൺട്രിയാണ്. പിന്നത്തെ ഒരു പ്രധാനപ്പെട്ടത്, ഒരു 2 വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് വേണമെന്നാണ്. അപ്പോൾ അത് ഫീൽഡ് ഓഫ് സ്റ്റഡിയിൽ തന്നെ, അതായത് നമ്മൾ പഠിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതോ ആയിട്ടുള്ളത് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബട്ട് സ്റ്റിൽ എന്താ പറയുക, നമ്മളുടെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ ഒരു നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ഒരു സാധനമാണ് ഇതിൽ. വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ നമ്മളൊരു കണക്ക് പറയുകയാണെങ്കിൽ 2800 മണിക്കൂർ നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടാവണം ഈ 2 വർഷം കൊണ്ട്. അതാണ് അതിൻ്റെ ഒരു എന്താ പറയുക, എലിജിബിൾ വർക്ക് എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്. അതായത് ഒരു ആഴ്ചയിൽ നമ്മളൊരു 30 to 60 മണിക്കൂർ, അതിൻ്റെ അപ്പർ ലോവർ ലിമിറ്റുണ്ട്, അപ്പർ ലിമിറ്റുണ്ട്. അപ്പോൾ ലോവർ ലിമിറ്റിന് താഴെ പോകുമ്പോൾ അപ്പർ ലിമിറ്റിന് കൂടുതലും പോകാൻ പാടില്ല. അപ്പോൾ വർക്ക് എക്സ്പീരിയൻസ് അതിൻ്റെ ഒരു ബൗണ്ടായിട്ടുള്ളത്
ബൗണ്ടായിട്ട് വേണം നമ്മൾ എന്താ പറയുക നമ്മളുടെ എക്സ്പീരിയൻസ് അവർ കാണിക്കുന്നതിന് വേണ്ടിയിട്ട്. പിന്നെ എന്താ പറയുക നമ്മളുടെ ഒരു വർക്ക് എക്സ്പീരിയൻസിൻ്റെ ലെറ്റർ ഉണ്ടാവുന്നതാണ് ഏറ്റവും എന്താ പറയുക ഒരു എക്സ്പീരിയൻസ് ലെറ്റർ ഉണ്ടാവുന്നതാണ് ഏറ്റവും ബെറ്റർ. പക്ഷേ അതില്ലെങ്കിലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എവിടെയാണ് വർക്ക് ചെയ്തത് അവരുടെ ചിലപ്പോൾ നമ്മൾ നമ്മളുടെ ബോസിൻ്റെയോ മാനേജറുടെയോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളേതെങ്കിലും ഒരു പ്രൊഫസറുടെ കൂടെയാണ് വർക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ കൂടെ വർക്ക് ചെയ്തവർക്കൊക്കെ ആണെങ്കിൽ അവരുടെ റഫറൻസ് ലെറ്റർ നമുക്ക് ആവശ്യമായിട്ട് വരും. എംപ്ലോയി എവിടെയാണ് എംപ്ലോയ എന്താ നമ്മളുടെ എംപ്ലോയറുടെ ഡീറ്റെയിൽസ് ആവശ്യമാണ്. പിന്നെ എന്തൊക്കെ നമ്മൾ ലീഡർഷിപ്പ് ആക്ടിവിറ്റീസ് ഈ ആ ഒരു സ്പാൻ ഓഫ് ടൈമിൽ നമ്മൾ നമുക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ കാണിക്കണം. പിന്നെ നമ്മളുടെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് പ്രൂവ് ചെയ്യുന്ന ഒരു റെഫറൻസ് ലെറ്ററും ഇതിൻ്റെ ഒപ്പം നമുക്ക് ആവശ്യം വരും. പിന്നെ നമ്മളൊരു പാർട്ട് ടൈം ആയിട്ട് ചെയ്തിട്ടുള്ള ജോലി എന്താ പറയുക ഇത് അതും ഇതിൽ കൗണ്ട് ചെയ്യാം. നമുക്ക് ഒരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെ നമുക്ക് കൗണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ പാർട്ട് ടൈം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ UKയിലൊക്കെ ഞാനൊരു എക്സാമ്പിൾ പറയുന്നത് നമ്മളുടെ നാട്ടിൽ നിന്ന് അങ്ങനെ ഒരു കൾച്ചർ എന്തായാലും ഇല്ല. പക്ഷേ UKയിലൊക്കെ ഇപ്പോൾ സ്റ്റുഡൻറ് ആയിട്ടിരിക്കുമ്പോൾ തന്നെ അവർക്ക് അത് 16 വയസ്സ് കഴിഞ്ഞവർക്ക് പാർട്ട് ടൈമായിട്ട് ജോലി ചെയ്യാനും ഏൺ ചെയ്യാനൊക്കെയുള്ള ഒരു അവസരങ്ങളുണ്ട് ഇവിടെ. നമ്മുടെ നാട്ടിൽ ഞാനത് വളരെ കുറവ് കണ്ടിട്ടുള്ളൂ. പക്ഷേ നമ്മളുടെ ഒരു ചെറിയ ഒരു വർക്കും ചെറിയ വർക്കല്ല. ഇപ്പോൾ എന്താ പറയുക ഇപ്പോൾ നമ്മൾ ഏതെങ്കിലും നാട്ടിൽ തന്നെ ഇപ്പോൾ എനിക്ക് തോന്നുന്നു അവൈലബിൾ ആണ് ഇഷ്ടം പോലെ നോൺ പെയ്ഡ് ആയിട്ടുള്ള ഇന്റേൺഷിപ്പുകൾ, പിന്നെ ഫ്രീലാൻസ് ആയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ വർക്ക് ചെയ്യാൻ പറ്റുന്നത്, വോളണ്ടിയറിങ് പിന്നെ പാർട്ട് ടൈം ഇന്റേൺഷിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്. അപ്പോൾ അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ ചെയ്യണത് നമുക്ക് ഇങ്ങനെയുള്ള സ്കോളർഷിപ്പുകളൊക്കെ സെക്യൂർ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഈ വോളണ്ടിയറിംഗ് ആണ് ഇതിലിപ്പോൾ എന്താ പറയുക വോളണ്ടിയറിംഗ് ചെയ്തിട്ടുള്ളവർക്ക് ഒരു മുൻഗണന ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് അതിനെപ്പറ്റി ഉറപ്പില്ല, ബട്ട് സ്റ്റിൽ എന്താ പറയുക അതൊരു ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ പെടുന്ന ഒരു സാധനമാണ് ഈ വോളണ്ടിയറിംഗ് വർക്ക്. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഉദാഹരണത്തിനൊക്കെ പറഞ്ഞ ഇപ്പോൾ കോളേജ് സമയത്തൊക്കെ ആണെങ്കിൽ ഈ NSS NCCയിലൊക്കെ പോയിട്ട് നമ്മൾ ഇപ്പോൾ പല പല രീതിയിലുള്ള വോളണ്ടിയർ വർക്കുകൾക്കൊക്കെ പോകും. അല്ലെങ്കിൽ ഇപ്പോൾ നഴ്സിംഗ് ഒക്കെ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് ഒക്കെ ആണെങ്കിൽ അതായത് നേഴ്സ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൊറോണ സമയത്ത് അവർ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷൻ പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ ഒക്കെ വേണ്ടിയിട്ട് അവർ ആ ഒരു കോവിഡ് ക്യാമ്പിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഡോക്ടർമാരോ അല്ലെങ്കിൽ നേഴ്സുമാരോ ഡോക്ടർമാരോ അല്ലാതെ സാധാരണ നമ്മളുടെ പൗരന്മാർ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മുൻ ഇറങ്ങി വർക്ക് ചെയ്തിട്ടുള്ള അനുഭവങ്ങൾ നമുക്കുണ്ട് ഇപ്പോൾ ഈ ഒരു കോവിഡ് സമയത്ത്. അപ്പോൾ അതും നമുക്ക് ഇപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്ന് നമുക്കൊരു എക്സ്പീരിയൻസ് ലെറ്റർ റെഫറൻസ് ലെറ്റർ ഒക്കെ സെക്യൂർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണെങ്കിൽ അതൊക്കെ നമുക്ക് നമ്മളുടെ വോളണ്ടിയറിംഗ് വർക്കിൽ കാണിക്കാൻ പറ്റാവുന്ന ഒരു നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. പിന്നത്തെ പ്രധാന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കോഴ്സാണ് എടുക്കുന്നത്, ഏത് യൂണിവേഴ്സിറ്റിയിലാണ് എടുക്കുന്നത് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ നമുക്ക് മാക്സിമം 3 യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യാം. 3 ഡിഫറൻറ്റ് കോഴ്സുകൾ 3 ഡിഫറൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ 3 ഡിഫറൻറ്റ് കോഴ്സുകൾ അത് എങ്ങനെ വേണമെങ്കിലും ആവാം. അതായത് ഒരു യൂണിവേഴ്സിറ്റിയിൽ 3 കോഴ്സ് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ 3 യൂണിവേഴ്സിറ്റിയിൽ ഒരേ കോഴ്സ് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഓക്സ്ഫോർഡിൽ നമുക്ക് MBA പിന്നെ വേണമെങ്കിൽ ഒരു ബിസിനസ് അനലിസ്റ്റ് കോഴ്സോ പിന്നെ അതുപോലെ തന്നെ റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ റിലേറ്റഡ് അല്ലാത്തതോ ആയിട്ടുള്ള കോഴ്സുകൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ 3 കോഴ്സ് അങ്ങനെ എടുക്കാം. ഇപ്പോൾ ഓക്സ്ഫോർഡും കേംബ്രിഡ്ജും ലീഡ്സും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ 3 സെയിം കോഴ്സ് അതായത് 3 MBA വേണമെങ്കിൽ നമുക്ക് വയ്ക്കാം, അല്ലെങ്കിൽ നമുക്ക് 3 ഡിഫറൻ്റ് ആയിട്ടുള്ളതും വയ്ക്കാം. അപ്പോൾ ആ ഒരു ചോയ്സ് നമ്മളുടെയാണ്. പിന്നെ അറ്റ്ലീസ്റ്റ് ഒരെണ്ണമെങ്കിലും നമ്മൾ സെക്യൂർ ചെയ്ത് വെച്ചിരിക്കണം. പിന്നെ അതിൻ്റെ പ്രധാനമായിട്ടുള്ള ഈ കോഴ്സുകളുടെ കാര്യം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുൾ ടൈം കോഴ്സ് ആയിരിക്കണം. അത് അതുപോലെ തന്നെ സെപ്റ്റംബർ ഓട്ടം സ്റ്റാർട്ടായിരിക്കണം കോഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെപ്റ്റംബർ ഒക്ടോബർ ഇൻടേക്കിൽ വരുന്ന സ്റ്റുഡൻസ് അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സ് ആയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ടോട്ട് മാസ്റ്റേഴ്സ് ആയിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിസർച്ച് പ്രോഗ്രാമിലുണ്ട് അതായത് മാസ്റ്റർ ഓഫ് റിസർച്ച് പ്രോഗ്രാം സിസ്റ്റം പോലെ നമ്മളുടെ UKയിൽ അവൈലബിൾ ആണ്. അപ്പം അത്തരത്തിലുള്ള കോഴ്സ് എടുക്കുന്നവർ എന്തായാലും ചീവനിങ് സ്കോളർഷിപ്പിന് എലിജിബിൾ അല്ല. പിന്നെ ഒരു മാസ്റ്റേഴ്സ് ഡിഗ്രി അത് എന്തായാലും നമ്മൾ മാസ്റ്റർ എടുക്കുമ്പോൾ എന്തായാലും ഒരു മാസ്റ്റേഴ്സ് ക്വാളിഫിക്കേഷൻ UK ബേസ്ഡ് ആയിട്ടുള്ള അതിപ്പോൾ പറയാം. അങ്ങനെ എടുത്ത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ എന്താ പറയുക ഡിപ്ലോമയ്ക്കോ അതിനോ ഇക്വലൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഹയർ ലെവൽ സ്റ്റഡീസ് ഉണ്ട്. അപ്പോൾ അതെടുത്തിട്ട് കാര്യമില്ല. നമ്മൾ എന്താ പറയുക ഒരു മാസ്റ്റേഴ്സ് ക്വാളിഫിക്കേഷൻ അതായത് നമ്മുടെ സർട്ടിഫിക്കറ്റിൽ മാസ്റ്റർ ഓഫ് ഇന്ന വിഷയം എന്ന് എഴുതാൻ പറ്റുന്ന തരത്തിലായിരിക്കണം. പിന്നെ ഇതിൽ നമുക്ക് എടുക്കാൻ പറ്റാത്ത കുറച്ച് കോഴ്സുകൾ എന്ന് പറയുന്നത് പാർട്ട് ടൈം കോഴ്സുകൾ
എടുക്കാൻ പറ്റില്ല, ഡിസ്റ്റൻ്റ് ആയിട്ട് പഠിക്കുന്ന കോഴ്സുകൾ പറ്റില്ല. പിന്നെ ഇത് ഒരു വർഷത്തെ കോഴ്സ് എന്ന് പറയുമ്പോൾ 9 മാസത്തിനും 12 മാസത്തിനും കൃത്യമായിട്ട് ഇടയിലായിരിക്കണം. അതായത് 9 മാസത്തിനും കുറവായിട്ട്, ഇപ്പോൾ 6 മാസത്തെയോ അല്ലെങ്കിൽ 8 മാസത്തെയോ കോഴ്സ് എടുത്തിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ 12 മാസത്തിന് മുകളിൽ, ഇപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടൊക്കെ കൂടെ 14 മാസത്തെ 16 മാസത്തേക്കോ കോഴ്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കോഴ്സ് എടുക്കുന്നവർ എന്തായാലും എലിജിബിൾ ആയിരിക്കില്ല. അപ്പോൾ കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ ഇത് ശ്രദ്ധിക്കുക, അതായത് കൃത്യം എത്രയാണ് അതിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് എന്നുള്ളത് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ കോഴ്സ് സെലക്ട് ചെയ്യാൻ. പിന്നെന്തായാലും ഒബ്വിയസ്ലി PhD ഫീൽഡിലൊക്കെ ചിലപ്പോൾ കുറേ പേർക്ക് ഓഫർ ലെറ്റർ വന്നിട്ട് ഇത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കാൻ ഒക്കെ അവർ പോകും, പക്ഷേ PhD ഡി ഫീൽഡിനും ഈ സ്കോളർഷിപ്പ് കിട്ടില്ല. പിന്നെ ഒരു മാസം, അതായത് ഇപ്പോൾ കൊളാബറേറ്റീവ് ആയിട്ട് ഇപ്പോൾ 2 രാജ്യങ്ങൾ തമ്മിലുള്ളൊരു കോഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇന്ത്യയും UK തമ്മിൽ കൊളാബറേറ്റീവ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് നമ്മൾ സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഒരു മാസം UKയുടെ പുറത്ത് പോയിട്ട് പഠിക്കാവുന്ന രീതിയിലൊരു കോഴ്സുകൾ നമ്മൾ എടുക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ UKയിൽ ഇപ്പോൾ നമ്മൾ 12 മാസത്തെ കോഴ്സ് എന്നുണ്ടെങ്കിൽ 11 മാസത്തിന് മുകളിൽ നമ്മൾ UKയിൽ തന്നെ പഠിക്കണം. അപ്പോൾ അതാണ് നമ്മൾ യൂണിവേഴ്സിറ്റി കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് വരുന്നത്. അപ്പോൾ ഈ കോഴ്സ് കണ്ടുപിടിക്കുക എന്നുള്ളതും യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കുക എന്നുള്ളതും കുറച്ചൊരു എന്താ പറയുക, ഒരു മാമോത്ത് ടാസ്ക് ഒന്നല്ല, ബട്ട് സ്റ്റിൽ നമ്മളൊരു ഇത്തിരി എഫേർട്ട് എടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം നമുക്ക് നല്ല കോഴ്സ് കണ്ടുപിടിക്കണം, നമുക്ക് ആവശ്യമുള്ള അതായിരിക്കണം നമ്മളുടെ കരിയറിനും ഭാവിക്കൊക്കെ ഉപകാരമായിട്ടുള്ളൊരു കോഴ്സായിരിക്കണം നമ്മൾ എന്തായാലും കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ചീവനിങ്ങിൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഇതാണ് ലിങ്ക്. ഈ ലിങ്ക് ഇതിൽ നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ളതാണ്. പോയി കഴിഞ്ഞാൽ നമുക്കിതുപോലെ എന്താ പറയുക, ഒരു ഫൈൻഡർ, അതായത് ഒരു കോഴ്സ് ഫൈൻഡർ എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ അതിലിപ്പോൾ ഞാൻ എൻ്റെ ഇൻട്രസ്റ്റ് വെച്ചിട്ട് ഞാൻ ഫിസിക്സാണ് പഠിക്കാൻ ആഗ്രഹിക്കുന്നത് മാസ്റ്റേഴ്സ് എന്ന് വിചാരിക്കാം. അപ്പോൾ UKയുടെ ഏത് ലൊക്കേഷൻ, അപ്പോൾ കേംബ്രിഡ്ജൊക്കെ വരുന്നത് ഈസ്റ്റ് ഇംഗ്ലണ്ടാണ്. അപ്പോൾ അതിൽ കുറച്ച് ലൊക്കേഷൻസ് അവർ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്, വെയിൽസ്, ഈസ്റ്റ് ഇംഗ്ലണ്ട്, വെസ്റ്റ് ഇംഗ്ലണ്ട് അങ്ങനെയുള്ളത്. അപ്പം നമ്മളുടെ യൂണിവേഴ്സിറ്റി, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു യൂണിവേഴ്സിറ്റി എവിടെയാണ് ഇരിക്കുന്നത് നോക്കിയിട്ട് അത് ചൂസ് ചെയ്യുക. അപ്പോൾ അവിടെ വരുന്ന കോഴ്സുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇതിലിപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈസ്റ്റ് ഇംഗ്ലണ്ടിൽ നോക്കി ഫിസിക്സ് നോക്കി കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് വന്നേക്കുന്നത്, പിന്നെ അതിൻ്റെ താഴേക്കൊരു ഒരു 10-11 കോഴ്സുകളും വന്നിട്ടുണ്ട് വേറെ പല യൂണിവേഴ്സിറ്റികളിലൊക്കെ ആയിട്ട്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്നുള്ള രീതിയിൽ ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് എക്സാമ്പിളായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിവിടെ കൊടുത്തത്. അപ്പോൾ ഇത്തരത്തിലുള്ള കോഴ്സുകൾ നമുക്ക് അതായത് ഇങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം പിന്നെ അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതിൽ കാണിക്കുന്ന ലിസ്റ്റിലുള്ളത് പാർട്ട്ണർ യൂണിവേഴ്സിറ്റികൾ മാത്രമാണ് ഈ ലിസ്റ്റിലുണ്ടാവുള്ളൂ. ഇപ്പം നോൺ പാർട്ട്ണർ യൂണിവേഴ്സിറ്റികളും ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ UKയിലെ യൂണിവേഴ്സിറ്റികൾ. ഇപ്പോൾ ചെവനിങ്ങിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിട്ട് തരം തിരിച്ച് കഴിഞ്ഞാൽ പാർട്ണർ യൂണിവേഴ്സിറ്റിയും നോൺ പാർട്ണർ യൂണിവേഴ്സിറ്റിയും. അപ്പോൾ പാർട്ണർ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അപ്ലിക്കേഷൻ പ്രോസസ്സും ബാക്കി കാര്യങ്ങളൊക്കെ കുറച്ചും കൂടി ഈസി ആയിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ യൂണിവേഴ്സിറ്റിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ട കാര്യം ഉണ്ടാവില്ല, യൂണിവേഴ്സിറ്റിക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് മെൻഷൻ ചെയ്യാൻ പറ്റും ഇന്ന സ്കോളർഷിപ്പിന് വേണ്ടിയിട്ടാണെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളുടെ ഓഫർ ലെറ്റർ തരുന്ന സമയത്തായാലും ക്യാഷ് തരുന്ന സമയത്തായാലും ഈ ടൈം ബൗണ്ടിന് അവർക്കും അത് അവെയർ ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇറ്റ് ഈസ് ബെറ്റർ ടു ഗോ വിത്ത് പാർട്ണർ യൂണിവേഴ്സിറ്റീസ്. പിന്നത്തെ ഒരു എന്താ പറയുക, നമുക്ക് അപ്ലിക്കേഷൻ ഫോമിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ട് എന്ന് പറയുന്നത് 4 SA ആണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പിന്നെ അതെന്താ പറയുക, അത് സ്വയം കണ്ടുപിടിച്ച് ചെയ്യേണ്ടത് തന്നെയാണ് നല്ലത്. 4 SA എന്ന് പറയുമ്പോൾ 100 മുതൽ 500 വേർഡ് വരെയുള്ള SA നമ്മൾ എഴുതണം. അപ്പോൾ അതിൽ നമ്മൾ പ്രധാനമായിട്ടും നമ്മളുടെ ഏറ്റവും ഫസ്റ്റത്തെ SA എന്ന് പറയുന്നത് നെറ്റ്വർക്കിംഗ് സ്കിൽ, അതായത് നമ്മൾ മറ്റുള്ളവരായിട്ട് എങ്ങനെയാണ് കൂടിച്ചേർന്ന് പോകുന്നത്, നമ്മളുടെ ഒരു അത്തരത്തിലൊരു ടീം പ്ലെയർ എന്നുള്ള രീതിയിൽ നമ്മൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് കാര്യങ്ങളൊക്കെ. പിന്നെ നമ്മളുടെ ലീഡർഷിപ്പ് ക്വാളിറ്റിയും ഇൻഫ്ലുവൻസ് ക്വാളിറ്റിയൊക്കെ, നമുക്ക് എത്രത്തോളം ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട്, ഇൻഫ്ലുവൻസ് ക്വാളിറ്റി ഉണ്ട് എന്നുള്ളത്, ഇതൊക്കെ നമ്മൾ എഴുതുമ്പോൾ നമ്മളുടെ അനുഭവത്തിൽ നിന്ന് മാത്രമേ എഴുതുക. കാരണം എന്തായാലും ഇതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ഇൻ്റർവ്യൂവിൽ ചോദ്യങ്ങളൊക്കെ വരാൻ. പിന്നെ നമ്മളുടെ ഫ്യൂച്ചർ കരിയർ പ്ലാൻ, ഇപ്പം നമ്മളെടുക്കുന്ന കോഴ്സ്, നമ്മൾ മുന്നേ പഠിച്ചത് എന്ത്, അഥവാ നമ്മൾ ഒരു കോഴ്സ് മാറുന്നുണ്ട് എന്നുണ്ടെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ
ഇന്റർ ഡിസിപ്ലിനറി ആയിട്ടാണോ പഠിക്കാൻ പോകുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ റീസൺ നമ്മൾ എന്തുകൊണ്ടാണ് അതിലേക്ക് മാറുന്നത്, എന്തുകൊണ്ടാണ് നമുക്ക് അതിലേക്ക് ഇൻട്രസ്റ്റ് വന്നത് എന്നുള്ളതിനൊക്കെ വ്യക്തമായിട്ടുള്ളൊരു ധാരണ നമുക്കും വേണം. അല്ലാണ്ട് എന്തോ പഠിക്കാൻ വരുന്നവർക്കും എങ്ങനെയെങ്കിലും കൂടെ വന്നിട്ട് ഒരു ജോലി സെക്യൂർ ചെയ്ത് ലൈഫിൽ പെട്ടെന്ന് ഐ മീൻ ഒരു നമ്മളെ സൊസൈറ്റിയൊക്കെ കാണുന്ന രീതിയിൽ സെറ്റിൽ ആവുന്നവർക്കോ പറ്റുന്ന രീതിയിലുള്ള സ്കോളർഷിപ്പ് അല്ല അത്. ഹൈലി എന്താ പറയുക, ടാലൻറ്റഡ് ആയിട്ടുള്ള നല്ല പൊട്ടൻഷ്യലുള്ള ആളുകൾക്ക് വേണ്ടി മാത്രം. വൈ യു വോണ്ട് സ്റ്റഡി ഇൻ ദി യു കെ? ഒബിയസ്ലി ഇപ്പം എന്താ പറയുക, എന്തുകൊണ്ടാണ് നമ്മൾ യു കെയിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു മറുപടി ഉണ്ടാവണം. യു കെ നല്ലൊരു സ്ഥലമാണ്, അല്ലെങ്കിൽ നല്ല രാജ്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളൊരു ഭാഗമാണെന്നൊക്കെ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. നമ്മൾ എന്തുകൊണ്ട് ഇവിടെ വരുന്നു, നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ എന്താണ് ഇവിടെ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായിട്ടുള്ളൊരു ആൻസർ, അതായത് വളരെ ഭംഗിയായിട്ട് നമ്മൾ പറയാൻ, അതായത് നമ്മളെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലും നമ്മളെ ആ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റിയൊക്കെ കാണിക്കാവുന്ന രീതിയിലായിരിക്കണം നമ്മൾ ഈ എസ്സേസ് എഴുതേണ്ടത്. പിന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് നമ്മൾ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മളൊരു റെഫറൻസ് ലെറ്റർ അപ്ലോഡ് ചെയ്യേണ്ടി വരും. പിന്നെ നമ്മളുടെ അക്കാഡമിക് ആൻഡ് സർട്ടിഫിക്കറ്റ്, പേഴ്സണൽ സർട്ടിഫിക്കറ്റ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിൽ അപ്ലോഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഈ റെഫറൻസ് ലെറ്റർ എന്ന് പറയുന്നത് നമ്മൾ പഠിച്ച് മുന്നേ പഠിച്ച ബാച്ചിലേഴ്സ് പഠിച്ച സ്ഥലത്ത് നിന്ന് നമ്മളുടെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്നാവാം, അല്ലെങ്കിൽ നമ്മൾ വർക്ക് ചെയ്ത സ്ഥലങ്ങളിൽ നമ്മളുടെ ബോസിൻ്റെ അടുത്ത് നിന്നാവാം. അപ്പോൾ അക്കാഡമിക്കോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു റെഫറൻസ് ലെറ്റർ നമ്മൾ സംഘടിപ്പിക്കാം. ഈ റെഫറൻസ് ലെറ്റർ ബ്രിട്ടീഷ് കൗൺസിൽ വെരിഫൈ ചെയ്യുന്നതാണ് അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ അവർ പറയുന്നത്. പിന്നെ ഇൻ്റർവ്യൂ, അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂ നമ്മളുടെ ബ്രിട്ടീഷ് എംബസി ഹൈ കമ്മീഷൻ ഇന്ത്യ, അതായത് ഇപ്പോൾ മലയാളികൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാംഗ്ലൂരിലുണ്ട്, അഹമ്മദാബാദിലുണ്ട്, അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണം. മാർച്ച് മുതൽ ഏപ്രിൽ വരെയാണ് ഇൻ്റർവ്യൂ നടക്കുന്നത്. നമ്മൾ തന്നെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള, നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ സ്ലോട്ട് ബുക്ക് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് നമുക്ക് ചൂസ് ചെയ്തിട്ടോ അല്ലെങ്കിൽ അവർ അലോട്ട് ചെയ്ത് തരുന്ന ഡേറ്റിലോ നമുക്ക് പോകാൻ പറ്റും. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട കുറച്ച് ഡോക്യുമെൻറ്റ്സ് നമ്മളുടെ കയ്യിൽ വേണ്ടതെന്ന് വെച്ചാൽ ട്രാൻസ്ക്രിപ്റ്റ്, അക്കാഡമിക് സർട്ടിഫിക്കറ്റ്സ് എല്ലാം വേണം. പിന്നെ നമ്മളെ പറ്റി ഒരു ബ്രീഫായിട്ടുള്ളൊരു ബയോഗ്രാഫി, ഒരു എന്താ പറയുക, ഒരു ബയോ നമ്മളെ പറ്റി ഒരു പാരഗ്രാഫ്, ഒരു എസ്സേ, ബയോഗ്രാഫി എസ്സേ നമ്മൾ എഴുതണം. പിന്നെ റെഫറൻസ് അതിന് മുന്നേ അപ്ലോഡ് ചെയ്യണം നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ അച്ചീവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്സ് അപ്ലോഡ് ചെയ്യണം. പിന്നെ നമ്മൾ അതിൻ്റെ കൂടെ കൊണ്ടുപോകുന്നത് പാസ്പോർട്ട് ഐ ഡി, ഒബ്വിയസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെപ്പോഴും ഈ വെബ്സൈറ്റിൽ നമ്മൾ എന്തായാലും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ. ഇതിപ്പോൾ ഈ 2022-23 ഇൻടേക്ക് കഴിഞ്ഞു, അതായത് 2022 ഇൻ്റർവ്യൂ ഒക്കെ ഈ കഴിഞ്ഞ ടേമിൽ കഴിഞ്ഞ്, അല്ല ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്തു, ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ടില്ല, ആപ്ലിക്കേഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2022 യു കെയിൽ വരാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ എൻ്റെ അപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് നടക്കായിരിക്കും. അപ്പോൾ നിങ്ങളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വർക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം, അല്ല ഏകദേശം അല്ല, 2023 മുതൽ 2024 വരെയുള്ള കോഴ്സിലേക്കാണ് നമുക്ക് വരാൻ പറ്റുക. പിന്നെ ഈ പേരും പറഞ്ഞ് നമ്മൾ അന്വേഷിക്കുമ്പോൾ എന്തായാലും നമ്മൾ ഏജൻസികളൊക്കെ കോണ്ടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മൾ ഏജൻസിയുടെ അടുത്തേക്ക് പോകാനോ ഒക്കെ സാധ്യതയുണ്ട് യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കുന്ന കാര്യത്തിലൊക്കെ. യൂണിവേഴ്സിറ്റി കണ്ടുപിടിക്കുന്ന കാര്യത്തിലൊന്നും വിഷയമില്ല, പക്ഷേ സ്കോളർഷിപ്പിൻ്റെ കാര്യത്തിൽ യാതൊരു ഏജൻസികൾക്കും ഇത് അഫിലിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിലുള്ള ചതികളിലൊന്നും പോയി പെടാതിരിക്കുക എന്ന് അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അപ്ലിക്കേഷൻ ഭയങ്കര ഹറിയായിട്ടൊന്നും സബ്മിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മൾ ഇരുത്തി വായിച്ചു നോക്കി വായിച്ചു നോക്കി വായിച്ചു നോക്കി എല്ലാം കൃത്യമായതിനു ശേഷം മാത്രം സബ്മിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡെഡ് ലൈനിൻ്റെ എൻഡിലേക്ക് നിൽക്കാനും പാടില്ല. കുറച്ച് ദിവസം മുന്നോ അല്ലെങ്കിൽ നമ്മൾ വളരെ കോൺഫിഡൻ്റ് ആയെന്ന് തോന്നുന്ന ഏത് നിമിഷമാണെന്നുണ്ടെങ്കിൽ ആ നിമിഷം നമ്മളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോറി, കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. ഇതിൻ്റെ ഡേറ്റൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ, അപ്പോൾ ഇനിയിപ്പോൾ 2023-24 പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ, ബാച്ചിലേഴ്സ് ഡിഗ്രിയുള്ള എക്സ്പീരിയൻസ് ഉള്ളവർ, ഓഗസ്റ്റിന് മുന്നായിട്ട്, അതായത് ഏകദേശം ഒരു ജൂലൈ ഓഗസ്റ്റ് സമയത്തൊക്കെ ഈ വെബ്സൈറ്റ് എന്തായാലും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കുക. ആ സമയത്താണ് ആപ്ലിക്കേഷൻ സാധാരണ ഓപ്പൺ ആവുന്നത്.
നവംബറിൽ ഓൺലൈൻ അപ്ലിക്കേഷൻ പോർട്ടൽ ക്ലോസ് ചെയ്യും. പിന്നെ ഫെബ്രുവരിയിൽ നമുക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്തപ്പോഴിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. ഈ ഫെബ്രുവരിയുടെയും ഏപ്രിലിൻ്റെ ഇടയിൽ, അതായത് ഈ ഇൻ്റർവ്യൂ ഒക്കെ നടക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഈ റെഫറൻസ് ലെറ്ററും സർട്ടിഫിക്കറ്റ്സും അപ്ലോഡ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ഇൻ്റർവ്യൂ നടക്കുന്നത് ഒരു മാർച്ച് എൻഡ് മുതൽ ഏപ്രിൽ വരെ ആയിരിക്കും. പിന്നെ റിസൾട്ട് നമുക്ക് ജൂണിൽ അറിയാൻ പറ്റും. ജൂലൈയിൽ നമ്മളുടെ അൺകണ്ടീഷണൽ ഓഫർ ലെറ്റർ, അതായത് നമുക്കൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിക്കുന്ന ഓഫർ ലെറ്റർ, അതായത് ഇപ്പം നമ്മൾ ഒരെണ്ണമോ അല്ലെങ്കിൽ മൂന്നെണ്ണമോ നമുക്ക് അതിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റും. അതായത് മൂന്നെണ്ണമാണ് മാക്സിമം. അപ്പം നമ്മൾ എന്തായാലും ഒരു നമ്മളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഓഫർ ലെറ്റർ സംഘടിപ്പിച്ച് വയ്ക്കാൻ പറ്റിക്കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. അത് കഴിഞ്ഞ് സെപ്റ്റംബറിൽ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇത് നോക്കുന്ന എല്ലാവർക്കും ഗുഡ് ലക്ക്. ഇനി ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് സ്കോളർഷിപ്പ് സെക്യൂർ ചെയ്യാൻ പറ്റി എന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് അറിയിക്കണം. താങ്ക് യു. ബൈ.